വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ഉണ്ടാക്കാം. മിൽക്ക് പുഡിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വെറും 2 ചേരുവകൾ വെച്ചിട്ട് ഈസി ആയിട്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക ഈ പുഡിംഗ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇത് കുതിർക്കാനായിട്ട് വെക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ചൈന ഗ്രാസ് കുതിർത്തെടുക്കണം. ഇനി നിങ്ങൾ ജലാറ്റിനാണ് എടുക്കുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ ജലാറ്റിൻ എടുക്കുക. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു പുഡിങ്ങിനാണ് 10 ഗ്രാം. കുറച്ചുകൂടി അത്ര തിക്കാവുണ്ടെന്നുണ്ടെങ്കിൽ 8 ഗ്രാമോ 6 ഗ്രാമോ ഒക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനൊരു പാക്ക് പാല് വെച്ചിട്ടാണ് ഈ പുഡിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു ഗ്യാസിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പാക്ക് പാല് 500 ml ഒരു പാക്ക് പാല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് 3 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വാനിലയുടെ എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും സമയം ഞാൻ തീ ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷമാണ് തീ ഓണാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതങ്ങ് ഒന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് പാലധികമായിട്ട് തിളക്കേണ്ട, ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എന്നാൽ പെട്ടെന്ന് തിളച്ച് വരുമൊന്നുമില്ല. എന്നാൽ പാല് ജസ്റ്റ് ഒന്ന് കുറുകിയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്കുള്ള ചൈന ഗ്രാസ് ഇപ്പോൾ കുതിർന്ന് വന്നിട്ടുണ്ട്. അതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു അടുപ്പിൽ ഞാൻ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ തന്നെ ചെയ്യാം കേട്ടോ. പാലും ചൈന ഗ്രാസും ഒരേ സമയം തന്നെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലെ മധുരമൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കാം. ഇതിലേക്ക് ഒരല്പം കൂടി മധുരത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ പോലും പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൈന ഗ്രാസും മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാല് നന്നായിട്ട് ചൂടായ ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൈയെടുക്കാതെ പാല് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ചൈന ഗ്രാസ് ചേർത്തതിന് ശേഷം നമ്മൾ ഒരിക്കലും പാല് പിന്നെ തിളപ്പിക്കാൻ നിൽക്കരുത്. അങ്ങനെ തിളപ്പിക്കുന്ന സമയത്താണ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പുഡിങ് പാല് പിരിഞ്ഞ് പോവാന്നൊക്കെ. ആ ഒരു പ്രശ്നമൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പുഡിങ്ങിനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ടാണ് ഇത് പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചൈന ഗ്രാസിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് അരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പുഡിങ്ങിന് ഒരു ഗ്ലാസിൻ്റെ ട്രേ ആണ് എടുത്തത് സെറ്റാക്കാനായിട്ട്. അപ്പോൾ ഗ്ലാസിൻ്റെ ട്രേ വേണമെന്ന് ഒരു നിർബന്ധമില്ല. മുമ്പൊക്കെ ഓരോ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലെ സ്റ്റീലിൻ്റെ ട്രേയിലൊക്കെ പുഡിങ് സെറ്റ് ചെയ്തുകൂടെയെന്ന്. അതൊക്കെ മതി. ചൂടോടെ ഒഴിക്കാൻ പറ്റിയ ഏത് പാത്രത്തിലായാലും നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി നമുക്കിത് ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കൊരു 2 മണിക്കൂറിന് ശേഷം ഇത് പുറത്തെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 2 മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് പുറത്തെടുത്തതാണ്. നന്നായിട്ട് സെറ്റായിട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ സൈഡൊക്കെ കത്തി ഉപയോഗിച്ച് ചെറിയ രീതിയിലൊന്ന് അടർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ മിൽക്ക് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ജെല്ലി ടൈപ്പിലുള്ള
പുഡിങ്ങാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ ഇതിന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനൊരല്പം പിസ്ത പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് പുഡിങ് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.